ഹലോ എവ്രിവൺ, വെൽക്കം ടു മൈ ഹോം മൈ ഹെവൻ. നമ്മൾ നമ്മുടെ വീട്ടുജോലികളെല്ലാം വളരെ ഭംഗിയായിട്ടും നീറ്റായിട്ടും ചെയ്താൽ മാത്രം നല്ലൊരു ഹോം മേക്കർ ആവില്ല അല്ലേ. മറിച്ച് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായ സമയത്ത് നല്ല നീറ്റായിട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ ഒരു നല്ല ഹോം മേക്കറായി എന്ന് പറയാൻ പറ്റുള്ളൂ. അത്തരത്തിൽ നമുക്ക് നമ്മുടെ വീട്ടുജോലികളും വീട്ടിലെ മറ്റു കാര്യങ്ങളും എല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്തു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൽ ആദ്യത്തേത് എന്ന് പറയുന്നത്, ഞാൻ എപ്പോഴും ഒരു മന്ത്ലി കലണ്ടർ പ്രിപ്പയർ ചെയ്യാറുണ്ട്. അതായത് ഓരോ മന്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ആ ഒരു മന്തിലെ കലണ്ടർ ജസ്റ്റ് പ്രിൻ്റ് ഔട്ട് എടുത്തോ അല്ലെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് ജസ്റ്റ് വരച്ചുണ്ടാക്കിയോ നമ്മൾ നമുക്ക് കാണാവുന്ന രീതിയിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കുക. അതിൽ നമ്മൾ ആ ഒരു മന്തിൽ നമുക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ റിമൈൻഡ് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടാവും. എസ്പെഷ്യലി ബർത്ത്ഡേയ്സ്, ആനിവേഴ്സറീസ്, അതുപോലെ തന്നെ ബിൽ പേയ്മെൻറ്റ്സ്, കുട്ടികളുടെ സ്കൂളിലെ എക്സാം, പി ടി എ മീറ്റിംഗ്, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ. കുക്കിങ്ങും ക്ലീനിങ്ങും മാത്രമല്ലല്ലോ നമ്മൾ ഹാൻഡിൽ ചെയ്യാറ്, നമ്മൾ ഓർത്തെടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ ആ മന്തിൽ ചെയ്യാനുള്ള ഡേറ്റുകളിൽ ആ സ്റ്റിക്ക് നോട്ട്സ് വെച്ച് എല്ലാം എഴുതി വയ്ക്കും. അത് നമ്മൾ എപ്പോഴും കാണുന്ന ഏരിയയിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കുമ്പോൾ ആ ദിവസങ്ങളിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ളത് നമ്മൾ വിട്ടുപോവില്ല. ഒപ്പം തന്നെ അതിനനുസരിച്ച് ആ ദിവസത്തെ നമുക്ക് പ്ലാൻ ചെയ്ത് എടുക്കാനും പറ്റും. പലപ്പോഴും നമുക്ക് പറ്റാറുള്ള കാര്യങ്ങളാണ് ബില്ല് പേ ചെയ്യാൻ ഉള്ള ഡേറ്റ് വിട്ടുപോവുക, ഇതുപോലെ സ്കൂളിലത്തെ എക്സാം കാര്യങ്ങളൊക്കെ വിട്ടുപോവുക, അതുപോലെയൊക്കെ സംഭവിക്കാണ്ട്. അത്തരം അവസരങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാൻ ഇതുപോലത്തെ ഒരു കലണ്ടർ റെഡിയാക്കുന്നത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ പലരും പ്ലാനറൊക്കെ റെഡിയാക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഒരു ഡെയിലി ടു ഡു ലിസ്റ്റ് റെഡിയാക്കുക. ഈ ലിസ്റ്റിൽ ഞാൻ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത്, അതായത് നമ്മൾ നെക്സ്റ്റ് ഡേ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യാനുള്ളത് എന്നതിനെക്കുറിച്ച് വളരെ ഷോർട്ടായിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. തലേ ദിവസം രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു 5 മിനിറ്റ് സമയം മാത്രം മതി നമുക്ക് ഇതുപോലൊരു ലിസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് ഡേ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വളരെ ഷോർട്ടായിട്ട് എഴുതി വയ്ക്കുക. ഞാൻ എപ്പോഴും ഇത് ടു ഡു ലിസ്റ്റ് റെഡിയാക്കാറുള്ളത് ഒരു ഓർഡറിലാണ്. അതായത് നെക്സ്റ്റ് ഡേ നമ്മൾ എന്തിൽ സ്റ്റാർട്ട് ചെയ്യണം, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്നുള്ള രീതിക്കൊരു ഓർഡറിലാണ് ഈ ലിസ്റ്റ് റെഡിയാക്കി എടുക്കാറ്. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് വന്നിട്ട് ജസ്റ്റ് നമ്മൾ ഈ ലിസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് നോക്കുമ്പോൾ തന്നെ ആ ദിവസത്തെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടും. പല കാര്യങ്ങളും മറന്നു പോകാൻ സാധ്യതയുള്ളത് ഈ ലിസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് ഓർത്തെടുക്കാനും പറ്റും. അതുകൊണ്ട് തന്നെ ഒട്ടും ടെൻഷനില്ലാതെ കാര്യങ്ങൾ വളരെ കൃത്യസമയത്ത് തന്നെ ചെയ്തു പോകാനും പറ്റും. അടുത്തതായിട്ട് നമ്മളിൽ പലരും നമ്മുടെ മക്കൾക്ക് ടി വി കാണാൻ വേണ്ടിയിട്ടും ഫോൺ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ടൈം അലോട്ട് ചെയ്യുന്നവരായിരിക്കും. ഇത്തരത്തിൽ ഒരു ഫോണിന് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടിയിട്ടൊരു ടൈം അലോട്ട് ചെയ്യേണ്ടത് നമ്മുടെ റുട്ടീനിലും അത്യാവശ്യമാണ് കേട്ടോ. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന ജോലിക്കിടയിൽ നമ്മളൊന്ന് ഫോണ് ജസ്റ്റ് ഒരു മെസ്സേജ് വന്ന് നോക്കുമ്പോൾ ഒരുപാട് സമയം നമ്മളതിൽ സ്പെൻഡ് ചെയ്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ കാര്യങ്ങൾ നല്ല കൃത്യമായി നടന്നു പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് സമയം മാറ്റി വെച്ചിട്ട് ആ സമയത്ത് മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് നമ്മളിൽ പലരും പ്ലാനറൊക്കെ വെച്ചിട്ട് കാര്യങ്ങൾ ഓരോ ഡേയ്സിൽ ഓരോ കാര്യങ്ങളൊക്കെ വെച്ച് കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കാം. അതോടൊപ്പം തന്നെ ഓരോ ഡേയ്സ് നമ്മൾ വർക്കിന് അലോട്ട് ചെയ്യുന്നതിനൊപ്പം തന്നെ ചെയ്യുന്ന വർക്കുകൾക്ക് നമ്മളൊരു ടൈം കൂടി അലോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഞാൻ നോർമലി ചെയ്യാറുള്ളത് ഇപ്പോൾ ഡെയിലി ആണെങ്കിൽ കുക്കിംഗ്, രാവിലെ ഒരു 8:30 ആകുമ്പോഴത്തേക്ക് മോർണിംഗിൽ കുക്കിങ്ങും ക്ലീനിങ്ങും തീർക്കാൻ ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ഈവനിങ് ഒരു 6:45 to 7:45 മോൻ്റെ പഠിത്തത്തിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ടൊരു ടൈം കൂടി നമ്മൾ അതിനൊപ്പം അലോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ കാര്യങ്ങളെ ആ സമയത്തിനകത്ത് തീർത്തെടുക്കാൻ നമുക്ക് പറ്റും. അല്ലെങ്കിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ അറിയാം, പക്ഷെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ പിന്നെ വെച്ചിട്ട് പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്.
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ മെനു പ്ലാൻ. ഒരു വീക്കിലി മെനു പ്ലാൻ റെഡിയാക്കുക എന്നതാണ് അതിൽ ഏറ്റവും ഹെൽപ്പായിട്ടുള്ള ഒരു കാര്യം. വീക്കിലി മെനു പ്ലാൻ പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ആ വീക്കിലേക്ക് വേണ്ട ഗ്രോസറി ഐറ്റംസ് എല്ലാം പർച്ചേസ് ചെയ്ത് വയ്ക്കുക. അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷൻസും കാര്യങ്ങളും നമ്മൾ ഒരു വീക്കിൽ ചെയ്ത് വയ്ക്കുക. എസ്പെഷ്യലി സൺഡേസിലോ ഹോളിഡേയ്സിലൊക്കെ ആയിട്ട് ചെയ്ത് വയ്ക്കുമ്പോൾ അത് നമുക്ക് ആ ഒരു വീക്ക് വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് കൊണ്ടുപോകാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതിനോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ കിച്ചണിൽ ഇതുപോലെ ഒരു മാഗ്നറ്റ് ബോർഡോ അല്ലെങ്കിൽ ഒരു പേപ്പറൊക്കെ സ്റ്റിക്ക് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഗ്രോസറിയിൽ കഴിയുന്ന സാധനങ്ങൾ ആ കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന ആ സമയത്ത് തന്നെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് കാര്യങ്ങളെ വളരെ കൃത്യമായിട്ടും പ്രോപ്പറായിട്ടും ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. ഇതിനോടൊപ്പമൊക്കെ തന്നെ നമ്മൾ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മൾ വർക്ക് ചെയ്യുന്ന നമ്മുടെ വർക്കിംഗ് സ്പേസ്, കിച്ചണോ വീട്ടിലെ ഏത് ഏരിയ ആയിക്കോട്ടെ, ആ ഏരിയ നമ്മൾ നമ്മുടെ രീതിക്കനുസരിച്ച്, ഓരോരുത്തരുടെയും നീഡ്സ് ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ, ആ നമ്മുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് എല്ലാം സെറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെ കൃത്യമായും ഭംഗിയായിട്ടും ചെയ്തു കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്.